ഞാൻ ഇന്നിവിടെ ഒരു കേക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പിസ്താച്ചിയോ കേക്കാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായി ഞാനൊരു ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് വിപ്പിംഗ് ക്രീം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം പിസ്താ കളർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. അത് അരിച്ചെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗൾ എടുത്ത് വെച്ച് അതിലേക്ക് 4 eggs ഞാൻ എടുത്തത്. 1 teaspoon വനില എസൻസും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ എഗ്ഗൊക്കെ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. 1 cup 2 tablespoons സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം കൂടെ പിസ്താ കളർ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഫ്ലോർ അതിലേക്ക് അല്പം കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ട്രേയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായി ബട്ടർ തടവി കൊടുത്ത് അല്പം ഫ്ലോറും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കേക്ക് നന്നായിട്ട് വിട്ടു വരാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച കേക്കിൻ്റെ മിക്സ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. 130 degrees 20 minutes ആണ് ഞാനിത് ബേക്ക് ചെയ്യാനെടുത്ത ടൈം. അപ്പോൾ നന്നായിട്ട് ബേക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. കേക്ക് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ലെയറാക്കിയിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. മറ്റേ ലെയറും കൂടെ വെച്ചിട്ട് നമുക്കതൊന്ന് ടോപ്പിംഗ് ഒക്കെ ക്രീം കൊണ്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.